രണ്ടുപേരും പുറത്തായി തോന്നുന്നു ഇത്തവണത്തെ ഉള്ളതില്. ഒന്ന് ശരത്ത്, അവൻ ഇതായി പോയി കഴിഞ്ഞു. സീസൺ അനുമോള് വിന്നറി. ഞാനത് അറിഞ്ഞില്ല ഹലോ, സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചത് അറിഞ്ഞില്ലായിരുന്നു, ഇന്ന് അറിയണേ. ഈ CCL പോയിട്ടേ ഞാൻ ബിഗ് ബോസിന്റെ കാര്യം അറിയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നതിനിടയ്ക്ക് ഞാൻ കളിക്കുന്നതിനിടയ്ക്ക് ആര്യം കളിക്കാൻ വേണ്ടി വന്നു. അപ്പം പോകണം, നാളത്തെ കളിക്കാനുണ്ടാവും, നീ എവിടെ പോകണം, ബിഗ് ബോസിലേക്ക് പോകണം. അപ്പൊ നീ എന്ത് പിന്നെയും പോകണം, നിന്നെ പുറത്താക്കിയല്ലേ? അല്ല ഒന്നും അവനത് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നീ കണ്ടിന്യൂ ഇല്ല, അതൊക്കെ കഴിഞ്ഞപ്പോ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടത്തെ. അപ്പൊ അനുമോള് ജയിച്ചല്ലോ. അപ്പൊ എന്ത് തോന്നുന്നു ചേച്ചി? അനുമോള് ജയിക്കുമ്പോ എനിക്ക് എന്ത് തോന്നാൻ, ആ കുട്ടിക്ക് പൈസ കിട്ടി. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല അക്കാര്യത്തില്. അത് ജയിച്ചു, സന്തോഷമുണ്ട്. നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള നമുക്കറിയാവുന്ന ഒരു കൊച്ചു ജയിച്ചു. ആര് ജയിച്ചാലും ഇതിനകത്ത് അറ്റ് ദ എൻഡ് ഓഫ് ദ ഡേ ഇതൊരു ഷോയാണ്. ഇതൊരു ഷോയാണ്. അടുത്ത വർഷം, ഒരു വർഷത്തേക്ക് ആർമികൾക്ക് തമ്മിൽ ബിഗ് ബോസിലെ പൈസ കൊണ്ടാണ് വീണ ഈ ബംഗ്ലാവ് ആവശ്യമില്ലാത്തൊക്കെ പറയില്ലേ.